രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. അപ്പോൾ നമുക്ക് പുരുഷോത്തമ മാസത്തിലുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയിട്ട് ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീന് കാണാവോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്കൊക്കെ ഈ ഇത് ചൊല്ലിയിട്ട് പിന്നീട് പുരുഷോത്തമ യോഗം ചൊല്ലിയിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രചേ പ്രസീദം നവനീതചോരം ഗോപാങ്കനാനാം ചതുകുലചോരം അനേകജന്മാർജിത പാപചോരം ചോരഗ്രഗണ്യം പുരുഷം നമാമി. ശ്രീരാധികായ ഹൃദയസ്യ ചോരം നവാംബുതശ്യാമളകാന്തിചോരം പാദാശ്രിതാനാം ച സമസ്തചോരം ചോരഗ്രഗണ്യം പുരുഷം കിഞ്ചനീകൃത്യ പാദാശ്രിതം കരോതി വിശ്വം പദീഗേഹഹീനം കേനാഭ്യഹോ വിഷ്ണ ചൗരയിദ്രി ദൃഷ്ടാശ്രുതോ വാന ജഗത്രയേപി യതിയനാമാപി ഹരദ്യശേഷം ഗിരിപ്രസാരനാപി പാപരാശിൻ ആശ്ചര്യരൂപോ നനു ചോരയിദ്രി ദൃഷ്ടാശ്രുതോ വാന മയാ കദാപി ദാനം ച മാനം ച താദേന്ദ്രിയാണി പ്രാണാംശ ഹൃത്വാ മമ സർവമേവ പല്ലായസേ കുത്ര ധൃതോത്യചോരാ ത്വം ഭക്തിദം നാശി മയാ നിരുദ്ധ ചീനാസ്തി ഘോരം യമ പാശബന്ധം പീനാസ്തി ഭീമം ഭവ പാശബന്ധം നാസ്തി സർവസ്യ നൈവ നോ ഭക്ത കൃതം തു ബന്ധം മന്മാനസേ താമസാരാശി ഘോരേ കാരാഗൃഹേ ദുഃഖ മയേ നിബദ്ധ ലാഭസ്വഹേ ചൗരഹാരേ ചിരായ ചോരദോഷോചിതമേവ ദണ്ഡം പ്രജപ്രതീദം നവനീതചോരം ഗോപാങ്കനാനാം ചതുകുലചോരം അനേകജന്മാർജിത ചോരഗുഷം നമാമി. കാരാഗൃഹേ വാസസദാ ഹൃദയേ മദീയേ മദ്ഭക്തിപാശദൃഢബന നിശ്ചലൻ കൃഷ്ണ ഹേ പ്രളയകോടിശതാന്തരേപി സർവസ്യ ചോരഹൃദയൻ വിമോചയാമി. സൗരാഷ്ട്രകം കീ ജയ്. ശ്രീബിലമംഗല ഠാക്കൂർ കീ ജയ്. ഹരേ കൃഷ്ണ. നമുക്ക് പുരുഷോത്തമം ചൊല്ലാം.
അപ്പൊ കുറേ പിന്നെ പുരുഷോത്തമ മാസം കഴിയാതെ ഒരു കാര്യം ചെയ്യാം, 2 പേർക്കായിട്ട് ചൊല്ലാം ഓരോ ദിവസവും. അങ്ങനെ ചെയ്യാം, എല്ലാവർക്കും ചാൻസ് കിട്ടുമല്ലോ. പിന്നെ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലുന്നത് 10 ശ്ലോകങ്ങൾ മാതാജി ചൊല്ലിക്കോളൂ. ബാക്കി കൊടുക്കാം. ഹരേ കൃഷ്ണ. കൃഷ്ണ ചൊല്ലുന്നത് ഹരേ കൃഷ്ണ പറഞ്ഞോ മാതാജി, അല്ലേ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെറിയ പ്രശ്നമുണ്ട് നെറ്റ്വർക്കിന്റെ, അതുകൊണ്ടാണ്. കൃഷ്ണ മാതാജി ഒരു കാര്യം ചെയ്തോളൂ, മാതാജി 10 ശ്ലോകങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. ആദ്യത്തെ 10 ശ്ലോകങ്ങൾ, ബാക്കി ശ്ലോകങ്ങളിൽ വേറെയും കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു ശ്ലോകം ചൊല്ലണം. അപ്പോ ബാക്കിയുള്ള 10 ശ്ലോകങ്ങൾ രമാബായി മാതാജി ചൊല്ലിക്കോളൂ കേട്ടോ. 2 പേരായിട്ട് അങ്ങനെ ചൊല്ലാം. ആദ്യത്തെ 10 കൃഷ്ണ മാതാജി, മറ്റുള്ള 10 ശ്ലോകങ്ങൾ രമാബായി മാതാജി കേട്ടോ. ഒരു മിനിറ്റ്, നിങ്ങളെ മാത്രമേ വേണ്ടി ചെയ്യാം. ഒരു മിനിറ്റ്, കാണാലോ സ്ക്രീന്? ഹരേ കൃഷ്ണ. ഓക്കെ, കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. പഞ്ചദശോऽധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരव्ययम् ഛന്ദാംസി യസ്യ വർണ്ണാനി യസ്തം വേദ സ വേദവേദ്. അധശ്ചോത്തം പ്രസൃതസ്തസ്യ ശാഖാ ഗുണപ്രവൃത്താ വിഷയപ്രവാള. അധശ്ച മൂല്യാനനുസന്ധദാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ന രൂപമസ്യേഹ തതോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയ. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യദ പ്രവൃത്തി പ്രസൃതാ പുരാണി. നിർമാണമോഹ ജിതസംഗദോഷ അധ്യാത്മനിത്യ വിനിവൃദ്ധകാമ. ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സഞ്ജേ ഗച്ഛന്തി മൂഢ പരമം വയം തത്. ന തത്പാസേതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. മമേവാംശോ ജീവലോകേ ജീവഭൂത സനാതന. മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദവാപ്നോതി യച്ഛാപ്യക്രാമതീശ്വരഃ. ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ശ്രോത്രം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച. അധിഷ്ഠായ മനഃഛായം വിഷയാനുപസേവതി. ഉത്ക്രാമന്തം സ്ഥിതം മാപി കുഞ്ചാനം മാ ഗുണാനിതം. വിമൂഢാനാനു പശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ബാക്കി ഭാഗങ്ങള്
ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഒന്ന് കൺട്രോൾ ചെയ്തോളൂ. അഥവാ ഞാൻ ഔട്ട് ആയിട്ടുണ്ടെങ്കിലും അവരില് ബുക്സ് ഉണ്ടല്ലോ, അപ്പൊ അവരൊന്ന് അത് നോക്കിയിട്ട് ചൊല്ലിക്കോളും കേട്ടോ മാതാജി. സ്ക്രീനിൽ ചിലപ്പോൾ കാണിക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അപ്പൊ ഇപ്പൊ രമണി മാതാജി ചെയ്തിട്ട് രമാബായി മാതാജി ഉണ്ടെന്ന് വിചാരിച്ച അവരില്ല. രമണി മാതാജി ചൊല്ലിക്കോളൂ കേട്ടോ. അപ്പൊ അതിന് മുതലുള്ളത് ചൊല്ലിക്കോളും. ഹരേ കൃഷ്ണ. മാതാജി അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉണ്ട് പ്രഭുജി. മാതാജിക്ക് പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്, ക്ലിയർ ആവണില്ല. മാതാജി ചൊല്ലിക്കോളൂ. അല്ല, മാതാജിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല. നെറ്റ്വർക്ക്. ഹരേ കൃഷ്ണ പ്രഭുജി. ആവാത്തത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ ചൊല്ലിക്കോട്ടെ? ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദന്തോ യോഗിനൈശ്ചര്യം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസാ യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേ അഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം ഗാമാവിശ്യജ ഭൂതാനി ധാരയാമ്യഹമോജസാ ഉഷ്ണാമി ചൗഷധി സർവാ സോമോ ഭൂത്വാ രസാത്മകാ അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണീനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്ത പചാമ്യന്നം ചതുർവിധം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈ അഹമേവ വേദ്യോ വേദാന്തകൃദ്വേദവിദേവ ചാഹം ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ ഉത്തമാ പുരുഷസ്തന്യ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ ബിഭർത്യവ്യയ ഈശ്വരഃ യസ്മാക്ഷരമതീതോഹം അക്ഷരാതബിജോത്തമഃ അദോസ്മി ലോകേ വേദേ ച പ്രതീത പുരുഷോത്തമഃ യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ പുരുഷോത്തമയോഗോ നാമ പഞ്ചദശോധ്യായഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ശ്രീമദ് ഭാഗവതം കിടക്കാം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോവർദ്ധനധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം.
അയ്യോ കാപ്പി ഞാൻ ഏത് മറന്നുപോയി, കാരണം വെച്ചാൽ അത് വെക്കാറില്ലല്ലോ. കണ്ടിപ്പോ ഞാൻ 2 മിനിറ്റ്. ഹരേ കൃഷ്ണ. ചൊല്ലിയോ? ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോകുലോത്സവമീകാപ്രിയം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോകുലോത്സവമീശാനം ഗോപികാപ്രിയം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം ദേവം സരാധാം പുരുഷോത്തമം. ഗോവർദ്ധനാധരം വന്ദേ ഗോപാലം ഗോപരൂപിണം ഗോകുലോത്സവമീശാനം ഗോവിന്ദം ഗോപികാപ്രിയം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം പീതാംബരധരം സരാപുരുഷോത്തമം. വന്ദേ നവഘനശ്യാമാദിഭുജം മുരളീധരം നമുക്ക് ശ്രീമദ് ഭാഗവതത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാം രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാം ഹരേ ഹരേ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 33. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായാ ഇവ ദേവമാതുഃ യാവൈ സഗർഭേണ ദദാര ദേവം ത്രയീയതായജ്ഞ വിധാനമർത്ഥം. കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായാ ഇവ ദേവമാതുഃ യാവൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയതായജ്ഞ വിധാനമർത്ഥം. കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായാ ഇവ ദേവമാതുഃ യാവൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയതായജ്ഞ വിധാനമർത്ഥം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായാ ഇവ ദേവമാതുഃ യാവൈ സ്വഗർഭേണ ദദാര ദേവം ദേവം
ത്രയീയതായജ്ഞവിധാനമർത്ഥം കച്ചിശിവം ദേവകഭോജപുത്ര്യാ ശിവം ദേവകഭോജപുത്ര്യ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദദാര ദേവം ദദാര ദേവം ത്രയീയതായജ്ഞവിധാനമർത്ഥം ഇപ്പൊ കുറച്ച് ക്ലിയർ ഉണ്ട് തോന്നുന്നു അല്ലെ? ഫോൺ അങ്ങോട്ട് ക്ലിയർ ഉണ്ട്, ഇപ്പൊ കുറച്ച് ക്ലിയർ ഉണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഒരാളെ ചൊല്ലിക്കൊള്ളു. എന്നാലും ഇന്നലെ ആർക്ക് ചെല്ലാൻ പറ്റില്ല. ശാരദ നായർ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ചൊല്ലിക്കൊള്ളു ഒരാളെ. ഓം നമോ ഭഗവതേ വാസുദേവായ കച്ചിച്ചിവം ദേവ കഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ വീഡിയോ ഓഫ് പ്രഭുജി. ആക്കാന്ന് കുറച്ചുകൂടി ക്ലിയർ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ആ, നമോ ചൊല്ലിക്കോ. ഭഗവതേ വാസുദേവായ കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശ്രീജയജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ അഥവാ ഞാൻ ഔട്ടായിട്ട് മാതാജി ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. മാതാജി അൺമ്യൂട്ട് ചെയ്താൽ മതി. അധികം ആൾക്കാരുടെ കയ്യിലും ഭാഗവതം ഉണ്ട്. അപ്പൊ അവരതിൽ നോക്കി ചൊല്ലിക്കോളും കേട്ടോ. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയഥായജ്ഞവിധാനമർമ്മം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമനാഥ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കച്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ കശ്ചിശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണു പ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയഥായജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയത യജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദദാര ദേവം ത്രയീയത യജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിച്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വർഗർഭേണ ദധാര ദേവം ത്രയീയത യജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിജയകുമാരി മാതാജി. ഡോക്ടർ വിജയകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത് ശിവം ദേവകഭോജപുത്ര്യാ വിഷ്ണുപ്രജായ ഇവ ദേവമാതുഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയതാ യജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചലോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കശ്ചിശ്ചിവം ദേവകഭോജപുത്ര്യാ വിഷ്ണുപ്രജായ ഇവ ദേവമാതൃഃ യാ വൈ സ്വഗർഭേണ ദധാര ദേവം ത്രയീയതാ യജ്ഞവിധാനമർത്ഥം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം. ഓക്കെ. വിവർത്തനം. വേദങ്ങൾ ത്യാഗനിഷ്ഠമായ ലക്ഷ്യങ്ങളുടെ സംഭരണിയാകുന്നത് പോലെ ദേവക ഭോജരാജാവിന്റെ പുത്രി അഥവാ ദേവകി പരമദിവ്യത്വം പുരുഷനായ ഭഗവാനെ ദേവമാതാവ് ദേവന്മാരെ ഗർഭം ധരിച്ചതുപോലെ ഗർഭം ധരിച്ചു. അങ്ങനെയുള്ള ദേവകിക്ക് മംഗളമാണ്. ഭാവാർത്ഥം. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദകി ജയ്. അതീന്ദ്രിയ ജ്ഞാനത്തെയും ആത്മീയ മൂല്യങ്ങളുടെയും ഗർഭം ധരിച്ചവയാണ് വേദങ്ങൾ. അവയുടെ മാനുഷികാർത്ഥം പൂണ്ടവളെ പോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മാതാവ് ഭഗവാനെ തന്റെ ഗർഭപാത്രത്തിൽ ഉൾക്കൊണ്ടു. വേദങ്ങളും ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാനെ മനസ്സിലാക്കി തരികയാണ് വേദങ്ങളുടെ ലക്ഷ്യം. ഭഗവാൻ വേദങ്ങളുടെ വ്യക്തിരൂപമാണ്. ദേവകിയെ വേദങ്ങളുടെ സാരപൂർണതയായും ഭഗവാനെ അവയുടെ ലക്ഷ്യരൂപമായും ഉപമിച്ചിരിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാദമഹം വന്ദേ ശ്രീ ഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിൻ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ പ്രിയ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗുരുചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ഹരേ കൃഷ്ണ. ഇവിടെ ഇതരെ വീണ്ടും ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും കുറിച്ച് ചോദിക്കുന്നു. ദേവകി മാതാവിനെ സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുന്നു. മംഗളകരം തന്നെയല്ലേ എന്നുള്ള കാര്യം ഇവിടെ ഒരു ഉപമ അറിഞ്ഞിരിക്കുന്നു. ദേവന്മാരെയൊക്കെ ദേവമാതാവ് ഗർഭം ധരിച്ചതുപോലെ ദേവകി മാതാവ് ഭഗവാന്റെ മാതാവാകുണ്ട് അല്ലെ. അപ്പൊ ആ മാതാവിന് സുഖം തന്നെയുള്ള കാര്യം അന്വേഷിക്കുന്നു. ഇവിടെ ഭാവാർത്ഥത്തിൽ പറയുന്നു, അതീന്ദ്രിയ ജ്ഞാനത്തെയും ആത്മീയ മൂല്യങ്ങളെയും ഗർഭം ധരിച്ചവയാണ് വേദങ്ങളിൽ. അപ്പൊ ആ വേദങ്ങളുടെയൊക്കെ ഉദ്ദേശം നമ്മൾ പഠിച്ചു അല്ലെ. ഇപ്പൊ നമ്മൾ ചൊല്ലി അല്ലെ.
15 സർവസ്യ ചാഹം ബുദ്ധി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ച വേദേശ സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ച. അപ്പൊ വേദങ്ങൾ എല്ലാം എഴുതിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. കൃഷ്ണദ്വൈപായനവ്യാസൻ. എല്ലാ വേദങ്ങളും അറിയുന്നത് ഭഗവാനാണ്. എല്ലാ വേദങ്ങളിലൂടെയും അറിയപ്പെടുന്നത് ഭഗവാനെ കുറിച്ചിട്ടാണ്. എല്ലാ വേദങ്ങളുടെയും അന്തിമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണെന്ന് ഇവിടെ പറയുന്നു അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു വേദങ്ങളും ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാനെ മനസ്സിലാക്കി തരികയാണ് വേദങ്ങളുടെയൊക്കെ ലക്ഷ്യം. ഭഗവാൻ വേദങ്ങളുടെ വ്യക്തിരൂപമാണ്. ദേവകി വേദങ്ങളുടെ സാരപൂർണതയായും ഭഗവാനെ അവയുടെ ലക്ഷ്യരൂപമായും ഉപയോഗിച്ചിരിക്കുന്നു അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. ശ്രീമദ് ഭാഗവതം അല്ലെ ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ് അല്ലെ. എല്ലാ വേദങ്ങളുടെയും സാരമാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ടായി. സർവശാസ്ത്രാബ്ദി പീയൂഷ സർവവേദൈക സത്വല സർവസിദ്ധാന്തരത്നാട്യ സർവലോകൈക ദൃക്ൃത ശ്രീമദ് സർവഭാഗവത പ്രാണ ശ്രീമദ് ഭാഗവത പ്രഭു കലീദന്തോദിതാദിത്യ ശ്രീകൃഷ്ണ പരിവർത്തിതേ. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ സുധാമത്തിലേക്ക് പോയിട്ട് ഇവിടേക്ക് അവതരിച്ചിട്ടുള്ളതാണ്. കലിയുഗത്തിൽ ഗ്രന്ഥരൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. സർവശാസ്ത്രങ്ങളുടെയും അമൃതാണ്. സർവശാസ്ത്രങ്ങളും സാഗരം പോലെയാണെങ്കിൽ അതൊക്കെ കടഞ്ഞെടുത്തിട്ടുള്ള അമൃതാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. സർവവേദാന്ത സത്ഫല സർവവേദാന്ത സത്ഫല സർവവേദങ്ങളുടെയും സത്ഫലമാണ് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കുന്നത്. നിഗമകൽപ്പതരോ ഗളിതം ഫലം അത്രയും ആതീന്ദ്രിയമായിട്ടുള്ള ഫലമാണത്. പിന്നെ സർവ സിദ്ധാന്ത രത്നാണ്. സർവ സിദ്ധാന്തങ്ങളുടെയും രത്നമാണത്. സർവലോകത്തിനും ശരിയായ വീക്ഷണം നൽകുന്നതാണ്. അജ്ഞാനമായ അന്ധകാരത്തെ ഇല്ലാതാക്കുന്ന ലോകത്തിന് വെളിച്ചം നൽകുന്നതാണ് ശ്രീമദ് ഭാഗവതം. സർവഭാഗവത പുരാണ എല്ലാ വൈഷ്ണവരുടെയും പ്രാണനാഥനാണ്. പ്രാണവായുവാണ്. എല്ലാവരുടെയും ജീവവായുവാണ്, പ്രാണവായുവാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞു. എല്ലാ പരിശുദ്ധ ഭക്തന്മാരുടെയും ശ്രീമദ് ഭാഗവത പ്രഭു അങ്ങ് സ്വയം ഭഗവാൻ തന്നെയാണ്. കലീതന്തോത് ആദിത്യോ ശ്രീകൃഷ്ണ പരിവർത്തനം. കലിയുഗത്തിലെ അന്ധകാരത്തെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് വന്നിട്ടുള്ള സൂര്യ തേജസ്സാണ് ശ്രീമദ് ഭാഗവതം എന്നത്. പ്രത്യക്ഷ കൃഷ്ണൻ തന്നെയാണ് ഗ്രന്ഥരൂപത്തിൽ അവതരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും സാരം എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭാഗവതം അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. പത്മപുരാണം പറയുന്നു ഓരോരോ സ്കന്ധങ്ങളും ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് പറയുന്നു. പ്രഥമോ ദ്വിതീയോ അത് ഭഗവാന്റെ പാദങ്ങളായിട്ടും ദശമസ്കന്ധം ഭഗവാന്റെ എന്താ പറയാ തിരുമുഖമായിട്ടും ഒക്കെ വർണ്ണിച്ചിരിക്കുന്നു പത്മപുരാണം. അപ്പോ ഭഗവാനും ഭാഗവതം തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അത് ഭഗവാൻ തന്നെ ഗ്രന്ഥരൂപത്തിൽ അവതരിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ എല്ലാ വേദങ്ങളുടെയും സത്ത് എന്ന് പറയുന്നത് ശ്രീമദ് ഭാഗവതമാണ്. അതിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനം എടുക്കും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുവാനുമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ നോക്കിയാൽ അനേകമായിട്ട് കാണും. അപ്പൊ ഇവിടെ പറയുന്നു അപ്പോ എല്ലാ വേദങ്ങളുടെയും അവസാനം ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുകയാണ്. ദേവകീയ വേദങ്ങളുടെ സാരപൂർണതയെയും ഭഗവാനെ അവയുടെ ലക്ഷ്യരൂപമായും ഉപമിച്ചു. ഇവിടെ 34-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അപ്പൊ ഈ ശ്ലോകങ്ങളിലൊക്കെ വിതുരരുടെ അന്വേഷണങ്ങളാണ് നടക്കുന്നത്. ഓരോരോ ആൾക്കാരെ കുറിച്ചിട്ടും വൃന്ദാവനത്തിലുള്ള ഓരോരോ ആൾക്കാരെ കുറിച്ചിട്ടും അന്വേഷിക്കുന്നു. അതുപോലെ പാണ്ഡവരെ കുറിച്ചും ഒക്കെ അന്വേഷിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസിദ്ധിസാസ്തു ഭഗവാൻ സുഗംഭോ യസ്സാതുദാം കാമദ്ദുപോ നിരുദ്ധഃ യമാമനന്ദി മഹാശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം അഭിസിദ്ധാസ്തേ ഭഗവാൻ സുഗംഭോ യസ്സാസ്തുദാം കാമദുപോ നിരുദ്ധഃ യമാമനന്ദി സ്മ ശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. അവിസ്സിദാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദുഃഖോ നിരുദ്ധ യമാമനന്തി സ്മഹ യശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വദാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദു ദുഃഖോ നിരുത്തഃ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം തത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അഭിസ്ഥിതാസ്തേ ഭഗവാൻ സുഖംഭോ യസ്വാത്വതാം കാമദുഃഖോ നിരുന്ധഃ യമാമനന്ദേ സ്മഹ യശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വീണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അഭിസ്വിദാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദുഃഖോ നിരുദ്ധ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസ്തി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അഭിസ്യുതാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദുഃഖോ അനിരുദ്ധഃ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. അഭിസ്മിതാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദുഃഖോ നിരുദ്ധ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രമാബായി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസുദാസ്തേ ഭഗവാൻ സുഖം വോ യസാത്വതാം കാമ ദുഃഖോ അനിരുദ്ധ യമാമനന്തി സ്മഹ ശബ്ദയോനി മനോമയം സത്വ തുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്യുദാസ്തേ ഭഗവാൻ സുഖംഭോ യസ്സാത്വതാം കാമദുഃഖോ നിരുദ്ധഃ യമാമനന്തി സ്മഹ ശബ്ദയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജാസുകുമാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ആ ശരി, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭ്യസ്യതാസ്തേ ഭഗവാൻ സുഖംഭോ യസ്വാത്വതാം കാമദുഃഖോ നിരുദ്ധഃ യമാമനന്തി സ്മഹബദ്ധയോനിം മനോമയം സത്വതുരീയ തത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ട നോക്കാം. പ്രാർത്ഥനം. അനിരുദ്ധൻ സുഖമായി കഴിയുന്നു പോകും എന്ന് ഞാൻ ചോദിച്ചു കൊള്ളട്ടെ. അദ്ദേഹം വിഷ്ണുവിന്റെ 4ാമത്തെ വിസ്തരണവും മനസ്സിന്റെ സൃഷ്ടാവും പുരാതന കാലം മുതലേ ഋഗ്വേദത്തിന്റെ കാരണമായി പരിഗണിക്കപ്പെടുന്നവനും പരിശുദ്ധ ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളുടെയും നിവർത്തകനുമാണ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ. ബലരാമന്റെ പൂർണ്ണ വിസ്തരണങ്ങളായ വാസുദേവനും സംഘർഷനും പൃഥ്വിനും അനിരുദ്ധനും ആദി ചതുർവ്യൂഹങ്ങളാണ് അല്ലെ. അവരെല്ലാം തന്നെ വിഷ്ണു തത്വങ്ങളോ പരമദിവ്യത്വം വിഷ്ണു വിഭിന്നമല്ലാത്ത വ്യക്തിത്വങ്ങളോ ആണ്. ശ്രീരാമ അവതാരത്തിൽ ഈ വ്യത്യസ്ത വിസ്തരണങ്ങളെല്ലാം പ്രത്യേക സന്ദർഭങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ശ്രീരാമൻ യഥാർത്ഥ വാസുദേവനാണ്. സംഘർഷനും പൃഥ്വിനും അനിരുദ്ധനും അദ്ദേഹത്തിന്റെ സഹോദരൻ. മഹാവിഷ്ണുവിന്റെ കാരണഭൂതനായ അനിരുദ്ധന്റെ ശാസ്ത്രത്തിൽ നിന്നാണ് ഋഗ്വേദം പ്രത്യക്ഷമായത്. ഇതെല്ലാം മാർക്കണ്ഡേയ പുരാണത്തിൽ ഭംഗിയായി വിവരിച്ചിട്ടുണ്ട്.
ഭഗവാൻ കൃഷ്ണന്റെ അവതാരത്തിൽ അനിരുദ്ധൻ ഭഗവാന്റെ പുത്രനായി പ്രത്യക്ഷപ്പെട്ടു. ദ്വാരകയിലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യഥാർത്ഥ വിഭാഗത്തിന്റെ വാസുദേവ വിസ്തരണമാണ്. യഥാർത്ഥ ശ്രീകൃഷ്ണൻ ഗോലോക വൃന്ദാവനത്തിന് വെളിയിൽ പോകില്ല. എല്ലാ പൂർണ്ണ വിസ്തരണങ്ങളും ഏകവും വിഷ്ണു തത്വവും സ്വാഭാവിക ശക്തിയുള്ളവരും. അപ്പൊ ഇവിടെ കാണാം ശ്രീല പ്രഭുപാദരി ആ സത്യം ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ദ്വാരകയിലുള്ള കൃഷ്ണൻ ആരാണ്? വാസുദേവന്റെ വിസ്തരണമാണ്. യഥാർത്ഥ ഗോലോക വൃന്ദാവനത്തിലുള്ള ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ തന്നെയുണ്ട്, എവിടെയും പോയിട്ടില്ല, എവിടെയും പോകുന്നില്ല. വൃന്ദാവനം പരിത്യജ പദം ഏകന്ന ഗച്ഛതി എന്ന് പറയും. വൃന്ദാവനം വിട്ടിട്ട് ഭഗവാൻ ഒരടി പോലും എവിടേക്കും പോയിട്ടില്ല. യഥാർത്ഥ കൃഷ്ണൻ എവിടെയുണ്ട്? വൃന്ദാവനത്തിൽ. ദ്വാരകയിലേക്ക് പോയിട്ടുള്ളത് വാസുദേവ കൃഷ്ണനാണെന്ന് ശ്രീല പ്രഭുപാദരുടെ വിശദീകരിക്കും. അതിനെക്കുറിച്ചിട്ട് സനാതന ഗോസ്വാമിയുടെ ഗ്രന്ഥങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ഗോലകചാട്ടില് പഠിക്കുകയുണ്ടായി അല്ലെ? ഭഗവാനിൽ നിന്നും ആദ്യ വിസ്തരണമായിട്ട് ബലരാമനുണ്ടായി. ആ ബലരാമനിൽ നിന്ന് പിന്നീട് ചതുർവ്യൂഹങ്ങളായിട്ട് 4 പേര് അല്ലെ? വാസുദേവ, സംകൃഷ്ണ, പ്രത്യുമ്ന, അവരിൽ നിന്നാണ് വീണ്ടും പിന്നീടുള്ള വിസ്തരണങ്ങളൊക്കെ വരുന്നത് അല്ലെ? അപ്പൊ ഇതില് ശ്രീല പ്രഭുപാദര് ഭാവാർത്ഥം പറഞ്ഞു, ശ്രീരാമ അവതാരത്തിൽ ഈ വ്യത്യസ്ത വിസ്തരണങ്ങളെല്ലാം തന്നെ പ്രത്യേക സന്ദർഭങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നവർ. ശ്രീരാമൻ യഥാർത്ഥ വാസുദേവനാണ്. പ്രത്യുപ്നും സംകൃഷ്ണൻ, പ്രത്യുപ്നും അനിരുദ്ധനും സഹോദരങ്ങളായിട്ടും വന്നു എന്ന് പറയും. അനിരുദ്ധന്റെ ശാസ്ത്രത്തിൽ നിന്നാണ് ഋഗ്വേദം പ്രത്യക്ഷമായത് എന്നുള്ള പറയും. ഇതിനെ കുറിച്ചിട്ടൊക്കെ മാർക്കണ്ഡേയ പുരാണത്തിലെ വിശദീകരിച്ചിട്ടുണ്ടെന്ന് ശ്രീല പ്രഭുപാദര് ഇവിടെ പറയും. അപ്പോ അതേ അനിരുദ്ധൻ തന്നെ ഇവിടെ ഭഗവാന്റെ ഈ ലീലയില് ഭഗവാന്റെ പുത്രനായിട്ട് പ്രത്യക്ഷപ്പെട്ടു അനിരുദ്ധൻ എന്ന് പറയുന്നു. ഈ ലീലകളൊക്കെ നടക്കുന്നത് വാസുദേവ കൃഷ്ണനാണ്. ദ്വാരകയിലുള്ള ഈ ലീലയിലൊക്കെ ഉള്ളതെന്ന് ശ്രീല പ്രഭുപാദര് ഇവിടെ വെളിപ്പെടുത്തുന്നു. ശ്രീകൃഷ്ണൻ ഗോലോക വൃന്ദാവനത്തിന് വെളിയിൽ പോകുന്നു. ഗോലോക വൃന്ദാവനത്തിന്റെ അതേ പതിപ്പാണ് ഇവിടെയുള്ള ഭൗമ വൃന്ദാവനം അല്ലെ? അപ്പൊ ഇവിടെ ഈ വൃന്ദാവനത്തിൽ ലീലകൾ ചെയ്യുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ? ഇവിടെ എപ്പോഴും ഭഗവാൻ അല്ലെ? നമുക്ക് അവിടെ പോയിട്ടുള്ളവർക്ക് അറിയാം, നിധിവനത്തിലൊക്കെ ഭഗവാൻ ഇപ്പോഴും എല്ലാ ദിവസവും ലീലകൾ ചെയ്യും അല്ലെ? നമ്മുടെ കണ്ണുകൾക്ക് കാണാനായിട്ട് സാധിക്കില്ല അല്ലെ? എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് കാണാം. ഇതാണ് ബ്രഹ്മസംഹിത. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസ്സദൈവൃതിയേഷു വിലോകിന്ത്യാം ശ്യാമസുന്ദരമജിന്റെ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമം. ആ ശ്യാമസുന്ദരൻ ഭക്തന്മാർക്ക് എപ്പോഴും കൂടെ തന്നെയുണ്ട്. ഭക്തന്മാർക്ക് എപ്പോഴും അദ്ദേഹത്തെ കാണാം. അദ്ദേഹം എപ്പോഴും ലീലകൾ ചെയ്യും. അപ്പൊ അവിടെ എല്ലാ ലീലകളും എപ്പോഴും നിത്യ ലീലകള് ഇവിടെ നടക്കുന്നുണ്ട്. എന്നാല് എന്താ പറയാ, നമ്മൾ ചൊല്ലുന്നല്ലേ അജ്ഞാനത്തിമിരാന്തി, നമുക്കൊക്കെ അജ്ഞാനത്തിന്റെ തിമിരം ബാധിച്ചു അല്ലെ? അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് ആ ഭഗവാനെ കാണാനായിട്ടും ഭഗവാന്റെ ലീലകൾ ആസ്വദിക്കാനായിട്ടും അവർക്ക് സാധിക്കും. പ്രഭുപാദിക്ക് ജയ്. നമുക്ക് 35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസുതന്യേച്ച നിജാത്മദൈവാമനന്യവൃത്യാ സമനുവ്രതായി പ്രതീക സത്യാത്മചാരുദേഷ്ണാ ഗതാദയാ സ്വസ്തി ചരന്തി സൗമ്യ. അഭീസുതന്യാച്ച നിജാത്മദൈവാമനന്യവൃത്താ സമനുവ്രതായി പ്രതീക സത്യാത്മചാരുദേഷ്ണാ ഗതാദയാ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കൊള്ളൂ. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസുതന്യേന ച നിജാത്മദൈവാമനന്യവൃത്യ സമനുവൃതായേ പ്രതീക സത്യാത്മചാരുദേഷ്ണാ ഗതാദയേ സ്വസ്തി ചരന്തി സൗമ്യഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിശ്രുതന്യേച്ച നിജാത്മദൈവ മനന്യവൃത്താ സമനുവ്രതായേ ഹൃദീക സത്വാത്മചാരുദേഷ്ണ ഗതായ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്ഥിതന്യേജ നിജാത്മദൈവ മനന്യവൃത്യാ സമനുവ്രതായേ ഉദീക സത്യാത്മജപാചാരുദേഷ്ണ ഗദാദയാ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വിതന്യേ ച നിജാത്മദൈവ മനന്യവൃത്യാ സമനോവ്രതായേ പ്രതീക സത്യാത്മജാചാരുദേഷ്ണ ഗദാദയാ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വിതന്യേ നിജാത്മദൈവം അനന്യവൃത്യാ സമനുവ്രതായേ പ്രതീക സത്യാത്മജാരുദേഷ്ണ ഗദാദയ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്വസ്തി ചരന്തി സൗമ്യ. ഓക്കെ, സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ദേവ അഭിസ്വതന്യേന ച നിജാത്മദൈവ മനന്യവൃത്ത സമനുവൃതായ യേ കൃതീക സത്യാത്മജാരുദേഷ്ണ ഗദാദയ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വിതന്യേ ച നിജാത്മദൈവം അനന്യവൃത്യാ സമനുവ്രതായേ ഹൃദീക സത്യാത്മജാരുദേഷ്ണ ഗദാദയ സ്വസ്തി ചരന്തി സൗമ്യ. ഓം ദസ്സദിതി. ഹരി ഓം ദസ്സ. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വതന്യേ ച നിജാത്മദൈവ മനന്യവൃത്യാ സമനുവ്രതയേ പ്രതീക സത്യാത്മജാരുദേഷ്ണ ഗദാദയാ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭിസ്വിതന്യേ ച നിജാത്മദൈവം അനന്യവൃത്യാ സമനുവ്രതായേ പ്രതീക സത്യാത്മജാരുദേഷ്ണ ഗദാദയാ സ്വസ്തി ചരന്തി സൗമ്യ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. അല്ലയോ സൗമ്യനായവനെ, ഹൃദീകൻ, ചാരുദേഷ്ണൻ, ഗാതൻ തുടങ്ങിയ മറ്റുള്ളവരും ഭഗവാൻ ശ്രീകൃഷ്ണനെ സ്വന്തം ആത്മാവായി സ്വീകരിക്കും. വ്യതിയാനമില്ലാതെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുകയും ചെയ്ത സത്യഭാമ പുത്രനുമെല്ലാം സന്തോഷവാന്മാരാണോ? ഓരോരാളെ കുറിച്ചിട്ടും വിതുരരെ അന്വേഷിക്കുകയാണ്. 36-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഭീസുദർഭ്യാം വിജയാച്യുതാഭ്യാം ധർമ്മേണ ധർമ്മ പരിപാതിസേതും ദുര്യോധനോദൽസഭായാം സാമ്രാജ്യലക്ഷ്മ്യാ വിജയാനുവൃത്യ അഭീസുദർഭ്യാം വിജയാച്യുതോഭ്യം ധർമ്മേണ ധർമ്മ പരിപാതിസേതും ദുര്യോധനോദപ്യത യൽസഭായാം സാമ്രാജ്യലക്ഷ്മ്യാ വിജയാനുവൃത്യ. മഹാരാജാവ് യുധിഷ്ഠിരൻ ഇപ്പോൾ ധർമ്മതത്വങ്ങൾ അനുസരിച്ചും ധാർമ്മിക പാതയെ ബഹുമാനിച്ചും രാജ്യം പരിപാലിക്കുന്നുണ്ടോ എന്നുകൂടി ഞാൻ ചോദിച്ചു കൊള്ളട്ടെ. മുമ്പ് അദ്ദേഹം സ്വന്തം കരങ്ങളാൽ എന്ന പോലെ കൃഷ്ണന്റെയും അർജുനന്റെയും കരങ്ങളാൽ സംരക്ഷണനായിരുന്ന ദുര്യോധനനെ അസൂയയാൽ ദഹിക്കുമായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. യുധിഷ്ഠിര മഹാരാജാവ് ധർമ്മത്തിന്റെ ചിഹ്നമായിരുന്നു.
അദ്ദേഹം കൃഷ്ണന്റെയും അർജുനന്റെയും സഹായത്തോടെ ഭരണം നടത്തുമ്പോൾ സ്വർഗലോകത്തിന്റെ ഐശ്വര്യ സങ്കല്പങ്ങളെയെല്ലാം മറികടന്ന ഐശ്വര്യമായിരുന്നു അദ്ദേഹത്തിന്റെ രാജ്യം. അദ്ദേഹത്തിന്റെ യഥാർത്ഥ കരങ്ങൾ ഭഗവാൻ കൃഷ്ണനും അർജുനനുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എല്ലാവരുടെയും ഐശ്വര്യത്തെ അതിജീവിക്കുവാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിൽ അസൂയാലുവായിരുന്ന ദുര്യോധനൻ യുധിഷ്ഠിരനെ ദ്രോഹിക്കാൻ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. അവസാനം കുരുക്ഷേത്ര യുദ്ധം സംഭവിച്ചു. കുരുക്ഷേത്ര യുദ്ധാനന്തരം യുധിഷ്ഠിര മഹാരാജാവിന് തനിക്ക് അർഹതപ്പെട്ട രാജ്യം വീണ്ടും ഭരിക്കാൻ സാധിച്ചു. ധർമ്മനിഷ്ഠയ്ക്ക് അനിവാര്യമായ ബഹുമാനാദരങ്ങളുടെ തത്വങ്ങൾ അദ്ദേഹം രാജ്യത്ത് പുനഃസ്ഥാപിച്ചു. യുധിഷ്ഠിരനെ പോലെ ധാർമ്മികനായ ഒരു മഹാരാജാവ് ഭരിക്കുന്ന രാജ്യത്തിന്റെ സൗന്ദര്യം അതാണ്. യുധിഷ്ഠിര മഹാരാജാവ് അത്രയും സത്യസന്ധനും ധർമ്മശീലനും ഒക്കെ ആയിരുന്നു, അല്ലെ? നമുക്കറിയാം, ഭഗവാൻ കളവ് പറയാൻ പറഞ്ഞിട്ടും അദ്ദേഹം കളവ് പറയാൻ തയ്യാറായിരുന്നില്ല, അല്ലെ? അത്രയും എന്താ പറയാ, സത്യസന്ധനായിരുന്നു, അല്ലെ? എന്നാൽ ഭഗവാൻ എന്ത് പറഞ്ഞാൽ അത് അനുസരിക്കണം, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രഥം ഒരടി താഴേക്ക് പതുക്കിയുണ്ടായി എന്ന് പറഞ്ഞു. ഭൂമിയെ സ്പർശിക്കാതെയായിരുന്നു അദ്ദേഹത്തിന്റെ രഥം പോയത്. ഭഗവാന്റെ നിർദ്ദേശം അവഗണിച്ചപ്പോൾ ഭൂമിയിൽ നിന്നും ഭൂമിയിലേക്ക് രഥം ഒരടി താഴുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പോ യുധിഷ്ഠിരന്റെ എല്ലാ വിജയത്തിന്റെയും കാരണങ്ങൾ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനുമായിരുന്നു എന്ന് ഇവിടെ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കും. അപ്പോ അതില് എല്ലാവരും ആ ഐശ്വര്യത്തിൽ എല്ലാവരും തന്നെ അസൂയാലുക്കളായിരുന്നു പറയുന്നത്. സ്വർഗത്തെക്കാളും ഇന്ദ്രനേക്കാളും എല്ലാ ഐശ്വര്യവും എല്ലാം തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ നാരായണനുള്ളെടുക്കുക, ലക്ഷ്മി ഉണ്ടാവും, അല്ലെ? നമുക്കറിയാം, ലക്ഷ്മിയെ മാത്രമായിട്ട് ധാരാളം ആൾക്കാർ ആരാധിക്കും, അല്ലെ? എന്നാൽ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ ഐശ്വര്യദേവതയും എപ്പോഴും ഉണ്ടാവും. പിന്നീട് 37-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കിംവാകൃതാഗേഷഗമത്യമർഷി വിമോഹി വർദ്ധിർഗതമം വിമഞ്ജത് യസ്യാംഗ്രിപാദം രണപൂർണസേഹേ മാർഗം ഗതായ ശരദോ വിചിത്രം. മൂർഖനെ പോലുള്ളവനും കീഴടക്കാൻ കഴിയാത്തവനുമായ ഭീമൻ ദീർഘകാലമായി പാപികൾക്ക് നേരെ സൂക്ഷിച്ചു വെച്ചിരുന്ന കോപം അവരുടെ മേൽ ചൊരിഞ്ഞുപോകും. ദയവായി എന്നോട് പറയൂ. അവൻ പാതയിൽ ഇറങ്ങുമ്പോൾ ഗതകൾ കൊണ്ടു നടത്തിയിരുന്ന അത്ഭുതകരമായ കളികൾ പോലും പടക്കളത്തിന് ദുസ്സഹമായിരുന്നു. ഭീമനെ കുറിച്ചിട്ട് പറഞ്ഞത്, ഭീമൻ ഇത്രയും ശക്തിശാലിയാണ്, ഇത്രയും വേഗത്തിൽ ദേഷ്യം പിടിക്കുന്നതുമാണ്, അല്ലെ? കൗരവര് പലതരത്തിലുള്ള ദ്രോഹങ്ങളും ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ ഭീമൻ പ്രതികരിക്കാനായിട്ട് തയ്യാറായിരുന്നു. എന്നാൽ യുധിഷ്ഠിര മഹാരാജൊക്കെ അതിനെ തടയുകയായിരുന്നു, ഭീമനെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുകയായിരുന്നു, അല്ലെ? അല്ലെങ്കിൽ ഭീമൻ നേരത്തെ തന്നെ എല്ലാവരെയും തീർത്തിട്ടുണ്ടായിരുന്നു, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ ഭീമന്റെ കോപം അവരുടെ മേൽ ചൊരിയുണ്ടായോ എന്നുള്ള കാര്യം ഇവിടെ ചോദിക്കുന്നു. വെറുതെ ഗതകൾ കൊണ്ട് അത്ഭുതങ്ങൾ നടത്തുമ്പോൾ പോലും അത് പടക്കളത്തിന്, യുദ്ധത്തിന് സമാനമായിരുന്നെന്ന് പറയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദം ചെയ്യും. ഇതിന് ഭീമന്റെ ശക്തി അറിയാം. ഭീമൻ യുദ്ധക്കളത്തിൽ ഉണ്ടായിരുന്നപ്പോഴൊക്കെ പാതയിൽ പതിഞ്ഞ അവന്റെ കാൽപ്പാടുകളും അവൻ ഗത കൊണ്ട് നടത്തിയ വിളയാട്ടങ്ങളും ശത്രുവിന് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അതിശക്തനായ ഭീമൻ വളരെ കാലത്തേക്ക് ധൃതരാഷ്ട്രപുത്രന്മാർക്കെതിരെ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഉപദ്രവിക്കപ്പെട്ട മൂർഖനെ പോലെ അവൻ അമർത്തി വെച്ചിരുന്ന കോപം അവരോട് തീർത്തില്ലേ എന്നാണ് വിതുരന്റെ അന്വേഷണം. മൂർഖൻ ഏറെ നാൾ സൂക്ഷിച്ച പക വീട്ടാൻ വിഷമിറക്കുമ്പോൾ ഇരയാകുന്നവർക്ക് അതിനെ അതിജീവിക്കാനാണ്. അപ്പോ മൂർഖനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അവരെ തീർച്ചയായിട്ടും ഇല്ലാതാക്കുമെന്ന് പറയുന്നത്. അതുപോലെ എത്രയോ തവണ, അല്ലെ, ഭീമന് വിഷം തരെ നൽകിയിട്ടുണ്ടായിരുന്നു, അല്ലെ? പിന്നീട് അത് ഭീമൻ എന്താ പറയാ, നാഗലോകത്തിലൊക്കെ പോയിട്ട് അവിടെ നിന്നും എല്ലാ ശക്തിയും വീടെടുത്തിട്ട്, അല്ലെ? അനന്തൻ ആരാണ്? നാഗങ്ങളിൽ ശ്രേഷ്ഠനായിട്ടുള്ള അനന്തൻ, അല്ലെ? അനന്തൻ അറിയാം ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ എല്ലാ ശക്തിയും ലഭിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭീമൻ അത്രയും ആയിരക്കണക്കിന് മടങ്ങ് ബലം, ശക്തി ലഭിക്കുകയുണ്ടായി എന്ന് പറയും. അവരുടെ വിഷം കൊണ്ട് വിഷത്തിനെ ശമിപ്പിക്കും എന്നൊക്കെ പറയും, അല്ലെ? അപ്പോ അവർ നൽകിയിട്ടുള്ള വിഷം തന്നെ ഇല്ലാതായി തീരുകയുണ്ടായി, അല്ലെ? വിഷചികിത്സയൊക്കെ നടത്തുന്ന സ്ഥലങ്ങളൊക്കെ ആ വിഷത്തെ നിർഭീലാക്കാനായിട്ട് മറുവിഷം കുത്തികരിക്കുകയാണ് ചെയ്യും, അല്ലെ? മരുന്നായിട്ട്. അപ്പൊ അതുപോലെ ഇവിടെ ഭീമനെ അങ്ങനെ പലതരത്തിലും ദ്രോഹിച്ചിരുന്നു, പല രീതിയിൽ, അല്ലെ? എല്ലാവരെയും പാണ്ഡവരെ ഓരോരോ ആളെയായിട്ട് വെറുതെ ദ്രോഹിച്ചിരുന്നു, അല്ലെ? അതിലപ്പോഴൊക്കെ ഭീമൻ അവർക്കെതിരെ തിരിഞ്ഞപ്പോഴൊക്കെ ഓരോരോ ആൾക്കാരും ഭീമനെ ശാന്തനാക്കിയിരുന്നു. ആ ഭീമൻ ഇപ്പോ
അവരുടെ പക തീർത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഭീമൻ അത്രയും ശക്തിശാലിയായിരുന്നു. ഭീമന്റെ ഗദ അത്രയും വലുപ്പമുള്ളതായിരുന്നു. ഭീമൻ വായുദേവന്റെ തന്നെ അവതാരമാണ് അല്ലെ. നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുകയുണ്ടായി. ഒരിക്കലും മധ്വാചാര്യർ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലൂടെ പോകുന്ന അവസരത്തിൽ മധ്വാചാര്യരും വായുദേവന്റെ അവതാരമാണ്. ഇപ്പോ ഹനുമാനായിട്ട് വരികയുണ്ടായി, വായുദേവൻ തന്നെ. അതുപോലെ തന്നെ ഭീമനായിട്ട് വരികയുണ്ടായി. പിന്നീട് ഇപ്പോഴ് മധ്വാചാര്യർ ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലൂടെ പോകുന്ന അവസരത്തിൽ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്ത് പറയുകയുണ്ടായി, ഇവിടെയൊക്കെ ഒരു പുഴ തന്നെ ഉണ്ടായിരുന്നു, ചോര കൊണ്ട് ഉള്ള ഒരു പുഴ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ശിഷ്യന്മാർ അതിൽ കുറച്ചു പേര് അതിലത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരോട് മധ്വാചാര്യർ പറയുകയുണ്ടായി, ഈ സ്ഥലം നിങ്ങൾ കുഴിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ മണ്ണൊക്കെ മാറ്റിയപ്പോൾ വലിയ ഗദ, ഒരു 100 കണക്കിന് ആൾക്കാർ പോലും പിടിച്ചാൽ ഉയർത്താനാവാത്ത അത്രയും വലിയ ഗദ അവിടെ നിന്നും അവർക്ക് ലഭിക്കുകയുണ്ടായി. മധ്വാചാര്യർ പറഞ്ഞു, ഇത് ഭീമൻ ഉപയോഗിച്ചിട്ടുള്ള ഗദയാണ്. അപ്പോഴാണ് അവർക്ക് വിശ്വാസമായിട്ടുള്ളത്. ഭീമന്റെ ശക്തി എത്രയുണ്ട്, കുരുക്ഷേത്ര യുദ്ധം കെട്ടുകഥയല്ല നടന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഭീമൻ അവരോട് പകരം വീട്ടിയില്ലേ എന്ന് ചോദിക്കും. അടുത്ത ശ്ലോകം കൂടി നോക്കാം. ഇതിലൊക്കെ വിതുരരുടെ അന്വേഷണങ്ങളാണ് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത് യശോദാരതയൂതപാനാം ഗാണ്ഡീവതന്വേ പരതാരിസ്തേ അലക്ഷിതോ യച്ചരഗൂഢഗൂഢോ മായാകിരാതോ ഗിരിശസ്തു ദോഷ. കച്ചിത് യശോദാരതയൂതപാനാം ഗാണ്ഡീവതന്വോ പരതാരിസ്തേ അലക്ഷിതോ യച്ചരഗൂഢഗൂഢോ മായാകിരാതോ ഗിരിശസ്തു ദോഷ. ദയവായി എന്നോട് പറയൂ, ഗാണ്ഡീവം എന്നു പേരുള്ള വില്ലിന്റെ ഉടമയും രഥയുദ്ധത്തിൽ ശത്രുക്കളെ കീഴടക്കുന്നതിൽ കേൾവി കേട്ടവനുമായ അർജുനൻ സുഖമായിരിക്കുന്നുവോ? അവൻ ഒരിക്കൽ അജ്ഞാതനായ വേടന്റെ വേഷത്തിൽ കാട്ടിലെത്തിയ മഹാദേവനെ അസ്ത്രങ്ങളാൽ പൊതിഞ്ഞ് അദ്ദേഹത്തെ സംപ്രീതനാക്കി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. ഒരിക്കൽ നായാട്ടിനിടയ്ക്ക് അർജുനന്റെ ശക്തി പരീക്ഷിക്കുവാൻ അജ്ഞാതനായ വേടന്റെ വേഷത്തിൽ കാട്ടിലെത്തിയ മഹാദേവൻ വേട്ടയാടപ്പെട്ട ഒരു കാട്ടുപന്നിയെ ചൊല്ലി അദ്ദേഹവുമായി കലഹത്തിലായി. ഇരുവരും ഏറ്റുമുട്ടി. അർജുനൻ ശിവനെ അമ്പുകളാൽ ബന്ധിച്ചു. അർജുനന്റെ യുദ്ധവീര്യത്തിൽ സംപ്രീതനായ മഹാദേവൻ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ച് പാശുപതാസ്ത്രം സമ്മാനിച്ചു. ആ മഹാനായ യോദ്ധാവിന് ക്ഷേമമാണോ എന്നാണ് വിതുരരുടെ അന്വേഷണം. മഹാദേവൻ തന്നെ അർജുനനെ പരീക്ഷിക്കാനായിട്ട് പോകുന്നുണ്ട്. ഒരു വേടന്റെ വേഷം ധരിച്ചിട്ട് അവിടെ ഒരു കാട്ടുപന്നിയെ അമ്പെയ്യുകയുണ്ടായി. അതേ അവസരത്തിൽ തന്നെ അർജുനും അവിടുന്ന് അമ്പെയ്യുകയുണ്ടായി. അപ്പോൾ തമ്മിൽ തർക്കമായി, ഞാൻ അമ്പെയ്തിട്ടാണ് ഇവിടെ പന്നി ഇവിടെ വീണ് കിടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് തർക്കമുണ്ടായി. അവസാനം യുദ്ധമായി രണ്ടുപേരും. അർജുനന് അത്രയും അസ്ത്രങ്ങൾ എഴുതിയിട്ട് മഹാദേവനെ അവിടെ ബന്ധിക്കുകയുണ്ടായി. അതിൽ സംപ്രീതനായിട്ട് മഹാദേവൻ സ്വന്തം രൂപം കാണിച്ചു കൊടുക്കി. പിന്നീട് അദ്ദേഹത്തിന്റെ ശത്രുക്കളെ നേരിടുന്നതിനായിട്ട് പാശുപതാസ്ത്രം എന്നുള്ള ഒരു അസ്ത്രം പ്രദാനം ചെയ്യുകയും എന്നും പറയുന്നു ഇവിടെ ശ്രീല പ്രഭുപാദൻ. അപ്പൊ അങ്ങനെയുള്ള ആ അർജുനന് ക്ഷേമമാണോ വിതുരന്വേഷണം. 39-ാം ശ്ലോകത്തിൽ നമോ ഭഗവതേ വാസുദേവായ. ഹേമാവുദസിത്വനയോ പ്രദായ പാർത്ഥൈർവൃതാ പശ്മഭിരക്ഷിണീവ രേമാദ ഉദ്ദായ മൃതേ സിരിക്കം പരാസുപർണാ വിവപ്രജ്രികാത് വക്ത്രാത് യമാവുദസിത്വനയോ പ്രദായ പാർത്ഥൈർവൃതാ പശ്മ വിരക്ഷണീവ രേമാദ ഉദ്ദായ മൃതേ സുരിക്തം പരാസുപർണാ വജ്രിവക്ത്രാത് പരാസുപർണാ വിവ വജ്രിവക്ത്രാത്. വർത്തനം ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. സഹോദരങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട ഇരട്ട സഹോദരന്മാർ സുഖമായി കഴിയുന്നുവോ? കൺപോള കണ്ണിനെ സംരക്ഷിക്കുന്നത് പോലെ വജ്രായുധധാരിയായ ദേവരാജൻ ഇന്ദ്രന്റെ വായിൽ നിന്നും ഭഗവാൻ വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡൻ അമൃത തട്ടിയെടുത്ത വേഗതയിൽ ശത്രുവായ ദുര്യോധന്റെ കയ്യിൽ നിന്നും തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യം പിടിച്ചെടുത്ത പൃഥ്വിയുടെ പുത്രന്മാർ അവരെ സംരക്ഷിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. സ്വർഗലോക രാജാവ് ദേവേന്ദ്രൻ വജ്രായുധധാരിയും അതിശക്തനുമായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ വായിൽ നിന്നും അമൃത തട്ടിയെടുക്കുവാൻ ഭഗവാൻ വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡന് കഴിഞ്ഞു. അതേപോലെ സ്വർഗാധിപതിയോളം കരുത്തനായിരുന്ന ദുര്യോധനെങ്കിലും അയാളുടെ കയ്യിൽ നിന്നും തങ്ങളുടെ രാജ്യം വേഗം തിരിച്ചു പിടിക്കുവാൻ പൃഥ്വിയുടെ പുത്രന്മാരായ പാണ്ഡവർക്ക് കഴിഞ്ഞു.
ഭഗവാൻ വിഷ്ണുവിന്റെ പ്രിയപ്പെട്ട ഭക്തരാണ് ഗരുഡനും പാർത്ഥന്മാരും. അതുകൊണ്ട് ശക്തന്മാരായ ശത്രുക്കളെ ജയിക്കാൻ അവർക്ക് സാധിച്ചു. പാണ്ഡവരിൽ ഇളയ സഹോദരങ്ങളായ നകുലിനെയും സഹദേവനെയും പറ്റിയായിരുന്നു വിതുരന്റെ അന്വേഷണം. മറ്റു പാണ്ഡവരുടെ ചിറ്റമ്മ മാതൃയുടെ പുത്രന്മാരായിരുന്നു ഈരട്ടകൾ. ഭർത്താവ് പാണ്ഡു മഹാരാജാവിനൊപ്പം മാതൃയുടെ വിയോഗവും നടന്നതിനെ കുറിച്ച് അവരുടെ സംരക്ഷണം യുധിഷ്ഠിരന്റെയും ഭീമന്റെയും അർജുനന്റെയും മാതാവായ കുന്തി ഏറ്റെടുക്കുകയായിരുന്നു. യുധിഷ്ഠിരനെയും ഭീമനെയും അർജുനെയും പോലെ തന്നെ നല്ലവരായിരുന്നു നകുല സഹോദരന്മാരും. ഈ 5 പേരും യഥാർത്ഥ സഹോദരന്മാരായി അറിയപ്പെട്ടു. കൺപോള കണ്ണിനെ ശ്രദ്ധിക്കുന്നത് പോലെ മുതിർന്ന 3 പാണ്ഡവരും ഇളയവരെ ശ്രദ്ധിച്ചു പോന്നിരുന്നു. ദുര്യോധനെ ജയിച്ച് രാജ്യം വീണ്ടെടുത്ത ശേഷവും മാതൃപുത്രന്മാർ കുന്തിപുത്രന്മാരാൽ പഴയതുപോലെ തന്നെ പരിപാലിക്കപ്പെടുന്നുണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇത്. നകുലനും സഹദേവനും അല്ലെ, അവരത്ര വലിയ എന്താ പറയാ അർജുനനെയും ഭീമനെയൊന്നും പോലെ അത്ര വലിയ യോദ്ധാക്കളല്ലെങ്കിലും ഒരു യുദ്ധം ചെയ്യുമെങ്കിലും അവരെ എല്ലാ തരത്തിലും സംരക്ഷിച്ചിരുന്നത് അർജുനനും ഭീമനും യുധിഷ്ഠിര മഹാരാജാവും ഒക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എല്ലാം ഉപരി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അല്ലെ. അപ്പൊ അവർക്കൊക്കെ സുഖം തന്നെയല്ലേ, പഴയ പോലെ തന്നെ അല്ലെ. ഇവിടെ പ്രഭുപാദർ ഉദാഹരണം പറഞ്ഞു, കണ്ണിനെ കൺപോളകൾ സംരക്ഷിക്കും അല്ലെ. നമ്മൾ എന്തെങ്കിലും എടുത്തിട്ട് കണ്ണിൽ കുത്താൻ പോകുമ്പോ അല്ലെ, ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും ചെയ്യാനൊക്കെ പോകുമ്പോ കണ്ണ് താനെ അടിയും അല്ലെ. കൺപോള ആ കണ്ണിനെ സംരക്ഷിക്കും. അപ്പോ പലരും പറയും അല്ലെ, കണ്ണിൽ കൊള്ളേണ്ടത് പിരിയത്തിനെ കൊണ്ട് പോളയിൽ കൊണ്ടു. അപ്പൊ അത് ആ എന്താ പറയാ ആ ഭഗവാന്റെ തന്നെ എന്താ പറയാ ഭഗവാൻ തോന്നിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ അത് തനിയെ തന്നെ ആവുന്നു അല്ലെ. കൺപോള കണ്ണിനെ സംരക്ഷിക്കും അല്ലെ. എന്നാൽ വൃന്ദാവനത്തിലെ ഗോപികമാർ ആ ബ്രഹ്മാവിനെ കുറ്റം പറയുന്നു അല്ലെ. എന്തൊരു സൃഷ്ടിയാണ് ഈ കണ്ണുകൾക്ക്, എന്തിനാണ് കൺപോള നൽകിയിരിക്കുന്നത് അല്ലെ. പലപ്പോഴും കൺപോളകൾ ഇങ്ങനെ അടഞ്ഞുകൊണ്ടേയിരിക്കും അല്ലെ, ഇങ്ങനെ അടഞ്ഞുകൊണ്ട്. അപ്പൊ ഭഗവാനെ അങ്ങനെ ശരിക്കും കാണാൻ തന്നെ സാധിക്കുന്നില്ല, എന്തിനാണ് ഇങ്ങനെ ഒരു സൃഷ്ടി നടത്തിയിട്ടുള്ളത് ബ്രഹ്മാവിനെ കുറ്റപ്പെടുത്തുന്നത്. എന്താണ് അവർക്ക് സദാസമയവും ഭഗവാനെ മാത്രം കണ്ടാൽ മതി. ഇവിടെ പറയുന്നത് കൺപോള കണ്ണിനെ സംരക്ഷിക്കുന്നത് പോലെ ആ നകുല സഹദേവന്മാരെ മറ്റുള്ള പാണ്ഡവരെ സംരക്ഷിക്കുന്നില്ലേ എന്നുള്ളത്. ഈ ഒരു ശ്ലോകം കൂടി നമുക്ക് അവസാനമായിട്ട് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോ പ്രതാപീദ്രിയതേർഭക്താർത്തേ രാജർഷിവര്യേണ വിനാപിതേന യസ്തേകവീര്യോ അതിരേതോ വിചിക്യേ ധനുർദ്വിതീയാ കുകുംഭശത്രസാ. അഹോ പ്രതാപീദ്രിയതേർഭകാർത്തേ രാജർഷിവര്യേണ വിനാപിതേന യസ്തേകവീര്യോ ദിരതയോ വിചിക്യേ ധനുർദ്വിതീയാ കുകുംഭശത്രസാ. ധനുർദ്വിതീയാ കകുബശത്രസ്തസ്രഃ. അല്ലയോ എന്റെ ഭഗവാനെ, പൃഥ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ? പിതാവില്ലാത്ത സ്വന്തം മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചത്. അല്ലെങ്കിൽ രണ്ടാമത്തെ വില്ലുകൊണ്ട് 4 ദിക്കുകളും കീഴടക്കിയ മഹാനായ സൈനിക മേധാവിയായിരുന്ന പാണ്ഡുരാജാവിനെ കൂടാതെ അവൾക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നു. പാണ്ഡു ചെറിയ പ്രായത്തിൽ തന്നെ മരിക്കുകയുണ്ടായി അല്ലെ. കുന്തി മഹാറാണി ഒറ്റയ്ക്കായിരുന്നു. ആ 5 മക്കളെ സംരക്ഷിക്കുകയുണ്ടായി അല്ലെ. പാണ്ഡുവിന്റെ ചിതയിൽ തന്നെ ചാടി ആ മാദ്രി, മറ്റൊരു ഭാര്യയായിട്ടുള്ള അവളും ആ ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ആ 2 പുത്രന്മാരെയും നകുലനെയും സഹദേവനെയും കുന്തി മഹാറാണി തന്നെയാണ് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ സ്വന്തം മക്കളെ പോലെ തന്നെ അവരെയും സംരക്ഷിക്കാനുണ്ടായി. ഇവിടെ പറയുന്നു, അതുകൊണ്ട് സ്വന്തം മക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചത് എന്ന് പറയും അല്ലെ. കുന്തി മഹാറാണി ആ പാണ്ഡുവിന്റെ കൂടെ തന്നെ പോവുകയാണെങ്കിൽ മക്കളെ നോക്കാനായിട്ട് ആരും ഉണ്ടാവില്ല അല്ലെ. അതുകൊണ്ട് തന്നെ കുന്തി മഹാറാണി ആ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിട്ടുള്ളത് എന്ന് പറയും അല്ലെ. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ എല്ലാ കാരുണ്യവും കുന്തി മഹാറാണിക്ക് ലഭിച്ചത്. ചില പ്രഭുപാദർ പറയുന്നു, ദേവകിയുടെ മറ്റുള്ള പുത്രന്മാരെയൊക്കെ വധിച്ചപ്പോഴും ഭഗവാൻ എന്തുകൊണ്ടാണ് അപ്പോഴും സംരക്ഷിക്കാതിരുന്നത്? എന്നാൽ കുന്തി മഹാറാണിയുടെ പുത്രന്മാരെ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. പ്രഭുപാദർ പറയുന്നു, ദേവകിക്ക് ഭർത്താവായിട്ട് വസുദേവര് എപ്പോഴും ഉണ്ടായിരുന്ന കൂടെ തന്നെ. എന്നാൽ കുന്തി മഹാറാണി അത്രയും നിഷ്കളങ്കയായിട്ടുള്ള
സ്ത്രീ ആയിരുന്നു. അവർക്ക് ആരും തന്നെ സഹായത്തിനുണ്ടായിരുന്നില്ല. ആ 5 മക്കളെയും, ചെറിയ കുട്ടികളായിരിക്കുന്ന 5 മക്കളെയും ധൃതരാഷ്ട്രയും പുത്രന്മാരുടെയും ഇടയിൽ അവരെ വളർത്താനായിട്ട് കുന്തി മഹാറാണി വളരെ പാടുപെട്ടുകയെ എന്തൊക്കെ ദ്രോഹങ്ങളാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. അതിലൊക്കെ ഭഗവാൻ അവരെ സംരക്ഷിക്കുകയുണ്ടായി. ഭഗവാന്റെ എല്ലാ കാരുണ്യവും കുന്തി മഹാറാണിക്ക് ലഭിക്കുകയുണ്ടായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ. വിശ്വസ്തയായ ഒരു ഭാര്യയ്ക്ക് തന്റെ ദൈവമായ ഭർത്താവിനെ കൂടാതെ ജീവിക്കാനാവില്ല. അതിനാൽ വിധവകൾ ഭർത്താവിന്റെ ചിതയിൽ സ്വയം പ്രവേശിച്ച് ജീവൻ ത്യജിക്കുമായിരുന്നു. ഭാരതത്തിൽ ഈ സമ്പ്രദായം വളരെ സാധാരണമായിരുന്നു. എല്ലാ ഭാര്യമാരും ചാരിത്രവതികളും ഭർത്താക്കന്മാരോട് പരിപൂർണ വിശ്വസ്ത പുലർത്തുന്നവരുമായിരുന്നതാണ് അതിന് കാരണം. പിന്നീട് കലിയുഗത്തിന്റെ ആഗമനത്തോടെ പത്നിമാരുടെ വിശ്വസ്തത ക്രമേണ കുറയുകയും ഭാര്യമാർ ഭർത്താക്കന്മാരുടെ ചിതാഗ്നി ജീവത്യാഗം ചെയ്യുന്ന സമ്പ്രദായം ചരിത്രം മാത്രമായി തീരുകയും ചെയ്തു. ഭാര്യമാർ സ്വയം സന്നദ്ധയോടെ ആചരിച്ചിരുന്ന ഈ സമ്പ്രദായം നിർബന്ധിത സാമൂഹിക ക്രമമായതോടെ സമീപകാലത്ത് അതിന് ചോദിക്കപ്പെട്ടു. പാണ്ഡു മഹാരാജാവ് മരിച്ചപ്പോൾ ഭാര്യമാരായ കുന്തിയും മാധുരിയും ഒരുപോലെ അദ്ദേഹത്തിന്റെ ചിതാഗ്നിയിൽ പ്രവേശിക്കുവാൻ സന്നദ്ധരായിരുന്നു. എന്നാൽ തങ്ങളുടെ മക്കളും വെറും പിഞ്ചു കുഞ്ഞുങ്ങളുമായ 5 പാണ്ഡവരെയും സംരക്ഷിച്ച് വളർത്തുന്നതിന് വേണ്ടി കുന്തിയോട് ജീവിക്കണമെന്ന് മാധുരി അഭ്യർത്ഥിച്ചു. വ്യാസദേവനും ഇതേ അഭ്യർത്ഥന ആവർത്തിച്ചപ്പോൾ കുന്തി സമ്മതിക്കുകയായിരുന്നു. ഭർത്തൃവിയോഗത്തിന്റെ കൊടിയ ദുഃഖമുണ്ടായിരുന്നിട്ടും കുന്തി ജീവിക്കുവാൻ തീരുമാനിച്ചത് ഭർത്താവിന്റെ അഭാവത്തിൽ ജീവിതം ആസ്വദിക്കാനായിരുന്നില്ല, മക്കൾക്ക് സംരക്ഷണം നൽകാൻ മാത്രമായിരുന്നു. ജ്യേഷ്ഠപത്നിയായ കുന്തി ദേവിയുടെ എല്ലാ സത്യങ്ങളും അറിവുള്ളത് കൊണ്ടാണ് വിതുരർ ഈ സംഭവം ഇവിടെ അവതരിപ്പിച്ചത്. അമ്പും വില്ലും ഉപയോഗിച്ച് ലോകത്തിന്റെ 4 ദിക്കും കീഴടക്കുവാൻ കഴിവുള്ള മഹായോദ്ധാവായിരുന്നു പാണ്ഡു. അത്തരമൊരു ഭർത്താവിന്റെ അഭാവത്തിലുള്ള ജീവിതം എല്ലാവിധത്തിലും ദുസ്സഹമായിരുന്നിട്ടും മക്കളുടെ നന്മയ്ക്ക് വേണ്ടി കുന്തി അത് ചെയ്യേണ്ടി വന്നു. അപ്പോ ഈ 5 കുട്ടികളെ അനാഥായി പോവാതെ വളർത്താനായിട്ട് മാത്രമാണ് കുന്തി മഹാറാണി ജീവിച്ചിരിക്കുന്നത് എന്ന് പറയും അല്ലെ. അത്രയും പാണ്ഡുവിനോട് അത്രയും പ്രിയമായിരുന്നു. ആ പാണ്ഡുവിന്റെ കൂടെ തന്നെ പോവേണ്ടതാണ്. എന്നാല് വ്യാസദേവന്റെയും മറ്റൊരു ഭാര്യയായിട്ടുള്ള മാധുരിയുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം ജീവിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അല്ലാതെ ഭർത്താവില്ലാതെ ജീവിതം ആസ്വദിക്കാനായിട്ട് അല്ലെ. ഇന്ന് കലിയുഗത്തിൽ കാണാം എപ്പോഴാണ് ഇതിനൊക്കെ എന്താ പറയാ കെട്ടിയെടുക്കുക എന്നൊക്കെ ചോദിക്കും അല്ലെ. സാധാരണ ഭാഷയിൽ ഇയാളെ ഒന്ന് ചത്തു കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയനെ എന്നൊക്കെ പറയും അല്ലെ. സാധാരണ രീതിയിൽ നാട്ടിൻ പുറത്തൊക്കെ പറയുന്നത് ഡയലോഗാണ് ഇത് അല്ലെ. അപ്പോ എപ്പോ മരിച്ചു കിട്ടും എന്ന് നോക്കുന്നു, എന്നാലേ ഒന്ന് സ്വതന്ത്രമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കാമെന്ന് പറയും. അതുപോലെ തന്നെയാണ് ആ പഴയ കാലങ്ങളിൽ സതി അനുഷ്ഠിച്ചെങ്കിൽ ഇന്ന് ഭർത്താവ് തന്നെ ഭാര്യയെ ചുട്ടുകൊല്ലുന്നു അല്ലെ, തീ കത്തിക്കുന്നു. അങ്ങനെ പലതരത്തിൽ കലിയുഗം അങ്ങനെ അത്രയും അധപ്പതിച്ച യുഗമാണ് അത്. എന്താ പറയാ, അതുകൊണ്ടാണ് കൃഷ്ണാബോധം ഇതിന് അനിവാര്യമാണ് എന്ന് പറഞ്ഞത്. അത്രയും ഇതിന്റെ ശ്രീമദ് ഭാഗവതം പറയുന്നത് അല്ലെ, കലിയുഗത്തിന്റെ എല്ലാ അന്ധകാരത്തെയും ഇല്ലാതാക്കാനായിട്ട് ഉദിച്ചുള്ള സൂര്യനാണ് ശ്രീമദ് ഭാഗവതം. ലോകം അങ്ങനെയാണ്, കലിയുഗം അത് അത്രയും ദുഷ്ടയുഗമാണ് അല്ലെ. അതാണ് മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഈ കലിയുഗത്തില് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമം. ഹരേർനാമ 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 ഇവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യതായം. വേറെ യാതൊരു വഴിയില്ല, വേറെ യാതൊരു വഴിയില്ല, വേറെ യാതൊരു വഴിയില്ല അല്ലെ. കരിയുടെ ഈ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ഭഗവാന്റെ തിരുനാമജപം അതൊന്നും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. പലതരത്തിലുള്ള കാര്യങ്ങളാണ് അല്ലെ. എവിടെ നോക്കിയാലും അവിടെയൊക്കെ അങ്ങനെയായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും മാത്രമേ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ കലിയുഗത്തിന്റെ സ്വാധീനം അത്രയും കൂടി വരികയാണ്. സത്വഗുണത്തിലുള്ളവർ, ശുദ്ധ സത്വഗുണത്തിൽ അവരൊന്ന് ഇന്ന് കാണാൻ പോലും ആവാത്ത വിധത്തിലായി അല്ലെ. ആരൊക്കെ യഥാർത്ഥ ധർമ്മം പ്രചരിക്കുന്നു അവരൊക്കെ തന്നെ അധർമ്മങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പലതരത്തിലും ലോകം അങ്ങനെ കലിയുടെ സ്വാധീനത്തിലാകപ്പെട്ടു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് ഒരേ ഒരു വഴിയുള്ളൂ അല്ലെ. ശിലപ്രഭുപാദൻ നമുക്ക് ഉപദേശിച്ച കൃഷ്ണാബോധത്തില് പ്രവർത്തിക്കുക, കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, എല്ലാവരിലും എത്തിക്കുക. അങ്ങനെയൊക്കെ മാത്രമേ ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. എന്ത് തന്നെ ജയിലിൽ പിടിച്ചിട്ടാലൊക്കെ അവര് കൂടുതൽ കുറ്റവാളികളായിട്ട് പുറത്തു വന്നിട്ട് കൂടുതൽ അധർമ്മങ്ങൾ പ്രവർത്തിക്കുക അല്ലാതെ ഇതിലൊന്നും വരുന്നത്. അവരുടെ മനസ്സിലാണ് പരിവർത്തനം വേണ്ടത് അല്ലെ. അവരെ ശാരീരികമായിട്ട് ജയിലിൽ പിടിച്ചതിനെ കൊണ്ട് യാതൊരു ഒന്നും തന്നെ അതിലൊരു മാറ്റവും വരുന്നില്ല. എന്നാൽ അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം അല്ലെ. അവർ ചെയ്യുന്നത് പാപങ്ങളാണ്, അതിന്റെ ഫലങ്ങൾ എത്രയോ ജന്മങ്ങളായിട്ട് അനുഭവിക്കണം. അതൊക്കെ ബോധ്യപ്പെട്ടാൽ മാത്രമേ അവർ ഇങ്ങനെയുള്ള പാപകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നിർത്തുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള എന്താ പറയാ കുന്തി മഹാറാണിക്ക് സുഖം തന്നെ എന്നുള്ള കാര്യം ഇവിടെ ചോദിക്കുന്നു.
ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. टाइगर हरे कृष्ण. वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च परिधानं पावनेभ्यो वैष्णवेभ्यो नमो नमः. वैष्णव प्रभुपाद की जय. हरे कृष्ण.